ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഈസി സ്നാക്സോട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളുടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഒരു ക്ലീനിങ് ആൻഡ് ഓർഗനൈസിങ് വീഡിയോയുമായിട്ടാണ്. ഇപ്പൊ ഫ്രിഡ്ജിനെ പറ്റി പറയുകയാണെങ്കിൽ, എന്റെ ഒരു ബേസിക് സാധാ ഒരു ഫ്രിഡ്ജാണ്, ഒരു കുഞ്ഞു ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് ഇങ്ങനെ കുഞ്ഞത് മേടിച്ചതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നത്തെ കാര്യം ഞങ്ങളിവിടെ മൂന്ന് പേരുള്ളൂ. അപ്പൊ അതിനുള്ള സാധനങ്ങളാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോറേജ് വരുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഒത്തിരി വലിയ ഫ്രിഡ്ജ് ആവുമ്പോൾ ആ ഫ്രിഡ്ജിലോട്ട് സാധനങ്ങൾ നമ്മൾ ഒത്തിരി മേടിക്കും. കാരണം ഫ്രിഡ്ജ് ഒത്തിരി വലുതാണല്ലോ. അപ്പൊ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ എന്ത് മേടിച്ചാലും അതിൻ്റെ ഉള്ളിൽ കൊള്ളും. അങ്ങനെ ആയിട്ട് നമ്മൾ കുറെ സാധനങ്ങൾ മേടിക്കും. പിന്നെ കുറച്ച് നമ്മൾ കഴിക്കും, ചിലപ്പോൾ കുറച്ച് അങ്ങനെ ഇരുന്ന് വേസ്റ്റ് ആയി പോവും. അപ്പൊ അങ്ങനെ ഫ്രിഡ്ജ് കുറവാകുമ്പോൾ അങ്ങനെ ഫ്രിഡ്ജിലെ സ്ഥലം കുറവാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് തന്നെ ഒരു കൺട്രോൾ വരും. നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് കുഞ്ഞതാണ്, അപ്പൊ അതിൻ്റെ ഉള്ളിൽ കൊള്ളാൻ പറ്റുന്ന സാധനങ്ങളെ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ബഡ്ജറ്റ് കുറച്ചും കൂടിയും കൺട്രോൾ ചെയ്യുകയും ചെയ്യും. ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ കണ്ണി കണ്ടതെല്ലാം മേടിക്കാതെ നമ്മുടെ ഫ്രിഡ്ജില് കൊള്ളുന്ന രീതിയിലുള്ള സാധനങ്ങൾ മേടിക്കാനൊക്കെ നമ്മൾ പരമാവധി ശ്രമിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു റീസൺ കൊണ്ടാണ് ഞാനിവിടെ ഫ്രിഡ്ജ് ഒരു കുഞ്ഞു ഫ്രിഡ്ജായിട്ടും ഇത് തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത് എനിക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള ഓർഗനൈസിങ്ങും അതേപോലെ തന്നെ എന്റെ ഫ്രിഡ്ജിലുള്ള ഡീപ് ക്ലീനിങ്ങും വീഡിയോമാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ, യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം. പിന്നെ ആ റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം, എൻ്റെ ഫ്രിഡ്ജ്. അപ്പൊ വളരെ ചെറിയൊരു ഫ്രിഡ്ജാണ്, ഞാൻ അതൊക്കെ ഇൻട്രോയിൽ ആയതിനു തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഫ്രിഡ്ജ് ക്ലീനിങ് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു അവസ്ഥയാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊരു അവക്കാഡോന്റെ തൈ ഞാൻ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് മുളപ്പിച്ചതാണ്. അപ്പൊ അതൊക്കെ അതിൻ്റെ പൊക്കത്തിരിപ്പുണ്ട് കേട്ടോ. ഇതാ ഇപ്പൊ ഇതാണ് എൻ്റെ ഫ്രിഡ്ജിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അടക്കിപ്പിറക്കി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മെയിനായിട്ട് ഇതിൽ അടക്കിപ്പിറക്കുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ചെയ്യാനുള്ളത് ക്ലീനിങ് ആണ്. നന്നായിട്ട് വൃത്തികേടായിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളത് എടുക്കത്തില്ല. ഏറ്റവും അവസാനം അത് നന്നായിട്ട് വൃത്തികേടായി കഴിയുമ്പോഴാണ് നമ്മളത് ഇത്ര മോശമായിരുന്നു എൻ്റെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ എന്നുള്ളത് നമ്മൾ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഒരു 4 മാസത്തിന് ശേഷമാണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഫ്രിഡ്ജ് ഡെയിലി യൂസ് ചെയ്യണവരാണെങ്കിൽ ഒരു 1 മന്ത് കൂടുമ്പോഴിങ്ങനെ ക്ലീൻ ചെയ്യണം നല്ലതാണ് കേട്ടോ. എനിക്ക് ഇത്രയും മാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയം കിട്ടിയില്ല. പിന്നെ വളരെ മടി പിടിച്ചൊരു മാസങ്ങളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ട് ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ എല്ലാം എടുത്ത് പുറത്തോട്ട് വെക്കുക. എന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ട്, എന്തൊക്കെ നമുക്ക് ആവശ്യമില്ലെന്ന് നമ്മൾ അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചിലപ്പോൾ എടുക്കാൻ മറന്നുപോയിട്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ എടുക്കുന്ന റോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. ഇത് നമ്മൾ ക്യാഷ്വൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെക്കുന്ന റോയാണ് കേട്ടോ. അപ്പോൾ അതായിരിക്കണം അച്ചാറും കുപ്പിയൊക്കെ കണ്ടോ, അതൊന്നും ഇനി ആവശ്യമില്ല. അതൊക്കെ നമുക്ക് കളയണം. എപ്പോഴോ ഉണ്ടാക്കി വെച്ചിട്ട് അത് അതിൻ്റെ ഉള്ളിൽ പൂത്തായിരിക്കുന്നത്, അത് ശ്രദ്ധിച്ചിട്ടും കൂടിയില്ല ഞാൻ. അപ്പോൾ അങ്ങനെ എല്ലാ സാധനവും എടുത്ത് നമ്മൾ പുറത്തോട്ട് മാറ്റാണ് ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. കണ്ടോ, നമ്മുടെ ഫ്രിഡ്ജിൽ നന്നായിട്ട് തന്നെ അഴുക്കുണ്ട്, കറ പോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് തന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റുക. അതിന് ശേഷം മാത്രമാണ് നമുക്ക് ക്ലീനിങ്ങിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെക്കാളും നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്നെക്കാളും നന്നായിട്ട് ടിപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യണവരായിരിക്കാം. ഞാൻ കാണിക്കുന്നത് എൻ്റെ ഒരു വേ ഓഫ് ക്ലീനിങ് മെത്തേഡും കാര്യങ്ങളൊക്കെയാണ്. ഇത് തന്നെ നിങ്ങൾ വീട്ടിൽ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇതാണ് ശരിയെന്നോ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ ചെയ്യുന്നൊരു രീതി നിങ്ങൾക്ക് കാണിക്കണമെന്നുള്ളൂ കേട്ടോ. അതിനുശേഷം ഓരോ ട്രാക്കും കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ അടിയിലിരിക്കുന്ന ഫ്രീസറിൻ്റെ അടിയിലുള്ള ഒരു ചെറിയ ട്രേ ഉണ്ടല്ലോ, അത് എടുക്കാണ്ട് ശരിക്കും ഞാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി. കാരണം ഡോറ് അവിടെ ഒരു കബോർഡ്, നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ വെച്ചാൽ കബോർഡ് ഇട്ടേക്കണ കാരണം ഡോറ് എനിക്ക് തുറക്കാൻ പറ്റില്ല ഒരു പരിധി കൂടുതൽ. അപ്പോൾ അത് കാരണം അത് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു കണക്കിന് മാനേജ് ചെയ്ത് എങ്ങനെയോ എടുത്തു. പിന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ലൈറ്റും കാര്യങ്ങളും സ്വിച്ചൊക്കെ നന്നായിട്ട് ഓഫ് ചെയ്യുക.
എന്നിട്ട് മാത്രം നമ്മൾ വെള്ളമൊക്കെ ഇട്ട് തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് എങ്ങനെ നിങ്ങൾക്ക് ഷോക്ക് അടിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് പഴയ ഫ്രിഡ്ജാണെങ്കിൽ കേട്ടോ. എല്ലാ റാക്കും കാര്യങ്ങളൊക്കെ ഞാൻ അന്നത്തു നിന്ന് ഊരിയെടുത്തതിന് ശേഷം അടുത്തതായി ഞാൻ ചെയ്തത് അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഇട്ടിട്ട് നന്നായിട്ടൊരു സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ച് കഴുകുകയാണ് ചെയ്തത്. പിന്നെ ഇങ്ങനെ വെടവ് പോലത്തെ സ്ഥലങ്ങളിലൊന്നും നമ്മൾ എത്ര സ്ക്രബ്ബർ ഇട്ടാലും ചെല്ലത്തില്ല. ആ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ പഴയ പല്ല് തേക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, അത് പറഞ്ഞാൽ ഞാനിവിടെ കുപ്പി കഴുകാനും ഇങ്ങനത്തെ വെടവുള്ള സ്ഥലങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന ബ്രഷാണ്. പല്ല് വെച്ചിട്ട് പഴയ ബ്രഷൊന്നുമല്ല, ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബ്രഷാണ്. അപ്പോൾ ആ ബ്രഷ് ഇട്ടിട്ട് ആ സാധനങ്ങളുടെ വെടവിലെ കാര്യങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴുകാണ്. സ്ക്രബ്ബർ ഇട്ടിട്ട് അല്ലാത്ത സ്ഥലങ്ങളും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അടിയിൽ ഞാനൊരു തുണി ഇട്ട് വെച്ചിട്ടുണ്ട്. ആ തുണിയുടെ പൊക്കത്തോട്ടാണ് ഞാൻ താഴെത്തോട്ട് ഇത് വെക്കുന്നത്. കാരണം നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊന്നും സ്ഥലമില്ല, അപ്പോൾ താഴെ ഒരു തുണിയിൽ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇതുങ്ങൾ ഉള്ളതെല്ലാം നേരത്തെ നേരത്തെ വെക്കാനായിട്ട് ചെയ്തത്. ഇത് ഒരു ബൗളിൽ ഞാൻ കുറച്ച് വിനാഗിരി, നമ്മളന്ന് ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടി മിക്സ് ചെയ്തില്ല, ആ സെയിം ക്ലീനിങ്ങിന് യൂസ് ചെയ്യുന്ന വിനാഗിരി. വിനാഗിരി നമ്മുടെ ഫ്രിഡ്ജിൽ യൂസ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് മാറാനായിട്ട് വിനാഗിരി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് വിനാഗിരി ഉപയോഗിച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. സോപ്പും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല, ജസ്റ്റ് വിനാഗിരിൽ ആ സ്ക്രബ്ബർ ഒന്ന് മുക്കുക, അത് വെച്ചിട്ട് എല്ലാ സ്ഥലത്തും ഒന്ന് ഉരച്ച് കഴുകുക. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കറകളൊക്കെ കുതിർന്ന് നന്നായിട്ട് ഇളകി പോന്നോളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ബ്ലീച്ചിങ് സോഡ പൗഡർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫ്രിഡ്ജിൽ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് ഈ വിനാഗിരിയുടെ ഈ ലിക്വിഡ് വിനാഗിരിയാണ് അത് ശരിക്കണം, വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. നമ്മൾ സാധാ വിനാഗിരി കുറച്ചെടുത്തിട്ട് അത് വെച്ചിട്ട് ഉരച്ച് കഴുകിയെടുക്കലാണ് ചെയ്യാറ് കേട്ടോ. സ്ക്രബ്ബർ ഇട്ടിട്ട് ഒന്ന് ഉരച്ച് കഴുകി കൊടുക്കണം. അതിന് ശേഷം ഇതേപോലെ നനഞ്ഞൊരു തുണി വെച്ചിട്ട് ഇങ്ങനെ തുടച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ അഴുക്കും പോന്നോളും. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആ തുണി മുക്കി പിഴിഞ്ഞ് നന്നായിട്ട് തുടച്ചെടുക്കാനായിട്ട് ചെയ്യണത്. നന്നായിട്ട് ആ തുണി വെച്ച് തുടച്ചതിന് ശേഷം ഈർപ്പത്തിൻ്റെ അംശം നന്നായിട്ട് തന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എല്ലാ സ്ഥലവും നന്നായി ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അങ്ങനെതാണ് നമ്മുടെ ഫ്രിഡ്ജ് ഫുള്ള് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് നന്നായിട്ട് തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും അഴുക്കൊക്കെ പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങ നല്ല വെളുപ്പോട് കൂടി ക്ലീനായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വെച്ചത് നമ്മൾ കഴുകി വെച്ചേക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് അതിലോട്ട് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ട്രേ ഉണ്ടല്ലോ നമ്മുടെ ഫ്രീസറിൻ്റെ അടിയിൽ വരുന്ന ട്രേ അത് വെച്ചു. പിന്നെ ഓരോ റാക്ക് തിരിച്ചിരിക്കുന്ന ആ കമ്പിയുടെ സാധനങ്ങൾ അത് വെച്ചു. നമ്മുടെ വെജിറ്റബിൾ ബാസ്ക്കറ്റ് അത് ഞാൻ എല്ലാ സാധനവും വെക്കുന്നതിന് മുമ്പ് നല്ല ഡ്രൈ ആയിട്ടുള്ള ടിഷ്യൂ പേപ്പർ വെച്ച് നന്നായിട്ട് തുടച്ച് അത് ക്ലീൻ ആക്കിയതിന് ശേഷമാണ് കേട്ടോ വെക്കണത്. ആ വെള്ളത്തിൻ്റെ അംശത്തെ പറ്റി നിങ്ങൾ ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കരുത്, നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കണം. അല്ലെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഉണക്കണം. ഇവിടെ ഇപ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റില്ല, കാരണം നല്ല പൊടിക്കാറ്റാണ് പുറത്ത്. അപ്പോൾ പിന്നെ പൊടികൾ അതിലോട്ട് വന്ന് പിടിച്ചിട്ട് അതിൻ്റെ ഭംഗിയൊക്കെ പോയേ ഉള്ളൂ, രണ്ടാമത് കഴുകിയെടുക്കുന്ന സിറ്റുവേഷൻ വരും. അതുകൊണ്ട് നന്നായിട്ട് തുണിയിൽ വെച്ച് ഈ വെള്ളം പോയതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് നന്നായിട്ട് ഈർപ്പമെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫിറ്റ് ചെയ്യണത് കേട്ടോ. അങ്ങനെ നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ അതാത് സ്ഥലങ്ങളിൽ തന്നെ തിരിച്ചു വെച്ചു.
അതായത് നമ്മുടെ ഫ്രിഡ്ജ് നല്ല മനോഹരമായിട്ട് ഭംഗിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് അടക്കി വെക്കുകയാണ്. അപ്പോൾ മുട്ടയുടെ ട്രേ ഞങ്ങളുടെ കുറച്ച് കുഞ്ഞിതാണ്. അത് കാരണം ഞാനിവിടെ മുട്ട മേടിച്ച ട്രേയിൽ നിന്ന് കുറച്ച് ഒരു രണ്ട് ഇതിൻ്റെ ഇതിങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് മുട്ട വെക്കുന്നത്. കാരണം ഞങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഒപ്പം കിട്ടിയ ട്രേയിൽ ആകെ 4 മുട്ട 6 മുട്ട എന്തോ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ മുട്ടകൾ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ വെക്കാൻ സാധ്യതയില്ലാണ്ടാവുമ്പോൾ പിന്നെ അതിങ്ങനെ സാധാരണ സ്ഥലത്തൊക്കെ വെക്കുമ്പോൾ അത് പൊട്ടിപ്പോണതുകൊണ്ട് ഞാൻ ഈ മുട്ട മേടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇത് കിട്ടുമല്ലോ. അതിൽ നിന്ന് കുറച്ച് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അതിൽ ആവശ്യത്തിനുള്ള വലിപ്പത്തിന് മുറിച്ചെടുത്തിട്ട് അതിലാണ് മുട്ട വെക്കണത്. പിന്നെ നമ്മളെടുത്ത ഓരോ മസാലപ്പൊടികൾ, ഞാൻ ഈസ്റ്റ്, പിന്നെ ചില ഈ കറി മസാലകളൊക്കെ സ്മെല്ല് പോകുന്ന സാധനങ്ങൾ, പ്രത്യേകിച്ച് അത് സ്മെല്ല് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറ്. അപ്പോൾ അങ്ങനത്തെ മസാലപ്പൊടികൾ, എസൻസുകൾ, അങ്ങനെ സാധനങ്ങളൊക്കെ അതാണ് നമ്മളെടുത്തതുപോലെ തന്നെ ഫ്രിഡ്ജിലോട്ട് തിരിച്ച് വെക്കാണ്. ഇതിൻ്റെ ഉള്ളിലൊന്നും ബാസ്ക്കറ്റ് പോലത്തെ സാധനങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഇത്രയും സാധനങ്ങൾ കുള്ളിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്കെപ്പോഴും ഇങ്ങനെ സാധാരണ വെക്കുന്ന പോലെ തന്നെ വെക്കുന്നതാണ് നന്നായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷീറ്റ് കാര്യങ്ങളൊക്കെ താഴെ ഇടുകയാണെങ്കിൽ നമ്മൾ ആ ഷീറ്റും കഴുകണം. പിന്നെ നമ്മൾ ആ താഴെ ഷീറ്റ് വിരിച്ച സ്ഥലവും കഴുകണം. അപ്പോൾ ഇരട്ടി പാലട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഷീറ്റും കാര്യങ്ങളൊന്നും ഫ്രിഡ്ജിൽ യൂസ് ചെയ്യാറില്ല. അങ്ങനെ ഫ്രീസറിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ചു. ഇനി ഫ്രിഡ്ജിൽ ഏറ്റവും പൊക്കത്ത് ഞാൻ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഉണക്ക ചെമ്മീൻ അല്ലെങ്കിൽ ഉണക്ക മാങ്ങ, മാങ്ങ ഉണക്കിയത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമല്ലോ. അതൊക്കെ വെക്കാൻ പിന്നെ ഈ ഹോളായിട്ടുള്ള സ്പൈസസ്, ഗരം മസാലയുടെയൊക്കെ സ്പൈസസ്, ഈന്തപ്പഴം, ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ നട്ട്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി മാത്രമാണ് മുകളിലത്തെ സെക്ഷൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് ആ വെക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ചു. പിന്നെ താഴെ വന്നിട്ട് നമ്മുടെ ഫ്രോസൺ ആയിട്ടുള്ള കുനാഫ, ചീസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ വെക്കുന്ന സ്ഥലമാണ് താഴെ. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് താഴെ വെക്കാറ്. പിന്നെ വെജിറ്റബിൾ ബാസ്ക്കറ്റിൽ എൻ്റെ അടുത്തുണ്ടായ വെജിറ്റബിൾസൊക്കെ ഞാൻ കുറച്ച് അടക്കി വെച്ചു. ഞാൻ മിക്കപ്പോഴും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാറ്. ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ തീർന്ന് നമ്മൾ ഈ വീക്ക്ലി പർച്ചേസിനൊക്കെ പോയില്ലേ, അതിന് മുമ്പാണ് കേട്ടോ മിക്കപ്പോഴും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഒത്തിരി സാധനങ്ങളൊന്നും മാറ്റാനേ ഉണ്ടാവില്ല, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ താഴെ വന്നിട്ട് നമ്മുടെ ബാക്കി വരുന്ന ലെഫ്റ്റ് ഓവർ ഫുഡ്, പിന്നെ വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെക്കാനുള്ളതാണ്. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടാണ് ഞാൻ വേപ്പിലയും പച്ചമുളകൊക്കെ ഇവിടെ സൂക്ഷിക്കുന്നത്. അപ്പോൾ കുറേ നാൾ അത് കേടൊന്നും കൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതാ നമ്മുടെ ഫ്രിഡ്ജെല്ലാം നന്നായിട്ട് ഡീപ്പ് ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്കപ്പോൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും നമ്മുടെ ചാനലിലൂടെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സ്റ്റേ ഹെൽത്തി, ബൈ.